വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചക്കക്കുരു വെച്ചിട്ട് തന്നെ ഒരു ഒഴിച്ചുകറി തന്നെയാണ് തയ്യാറാക്കുന്നത്. ഇതിൽ നമ്മൾ പുളിക്കായിട്ടൊന്നും ചേർക്കണില്ല, പുളി ഇല്ലാത്തൊരു കറിയാണ്. ഇപ്പോൾ ചക്കക്കുരു, പരിപ്പ്, മുരിങ്ങയുടെ ഇല, മുരിങ്ങയിലയും കൂട്ടിയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ഒരു 1/2 കപ്പ് പരിപ്പ്, ഒരു 10-20 ചക്കക്കുരും കൂടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. കൂടിയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.